Hello guys, welcome to the Talent World with me Srijit. Guys, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു സെയിൽസ് മാനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സെയിൽസ് മാൻ അല്ല, സെയിൽസ് ഡോഗിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതെ, തെരുവ് നായയെ സെയിൽസ് ഡോഗ് ആക്കിക്കൊണ്ട് ഹ്യുണ്ടായി ഷോറൂമിന് അടുത്തുകൂടി കറങ്ങി നടന്നപ്പോൾ തനിക്ക് ഈ പണി കിട്ടുമെന്ന് ഒരിക്കലും നായ ഓർത്ത് കാണില്ല. സെയിൽസ്മാൻ അയാൾ സ്വാഭാവികമായിട്ട് വാചകം അടിച്ച് കച്ചവടമൊക്കെ നടത്തണം. അപ്പോൾ ഒരു നായയെ സെയിൽസ് ഡോഗ് ആക്കിയാൽ എന്തു ചെയ്യും? അതിന് മറുപടിയായിട്ട് അവർ പറഞ്ഞത്, വാചകമടിച്ച് ആളെ പിടിക്കാനൊന്നും പറ്റില്ലെങ്കിലും ഷോറൂമിലേക്ക് കുരച്ചുകൊണ്ട് ആളുകളെ കയറ്റാൻ പറ്റും. ബ്രസീലിലെ ഹ്യുണ്ടായി ഷോറൂമാണ് നായ്ക്ക് ഈ ജോലി നൽകിയത്. ഹ്യുണ്ടായി ഷോറൂമിനടുത്ത് ദിവസങ്ങളായി ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായയെ ശ്രദ്ധിച്ച അധികൃതരാണ് അവനെ ജോലിക്കെടുക്കാൻ തീരുമാനിച്ചത്. അതുമാത്രമല്ല, ടക്സൺ പ്രൈം എന്ന് നായയ്ക്ക് പേരിടുകയും ചെയ്തു. ഷോറൂമിനുള്ളിൽ തന്നെയാണ് ടക്സന്റെ താമസവും. ഹ്യുണ്ടായി ബ്രസീലിന്റെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് വാർത്ത പുറത്തു വന്നത്. ടക്സന് വേണ്ടി ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ആരംഭിച്ചു. 32,800 പേരാണ് ഇതിനകം ഈ ടക്സനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ ആരംഭിച്ചത്. ബ്രസീലിലെ ഹ്യുണ്ടായി പ്രൈം ഡീലർഷിപ്പിലെ സെയിൽസ് വിഭാഗത്തിലെത്തുന്ന ഉപഭോക്താക്കളെ സ്വീകരിക്കുക എന്നതാണ് ടക്സന്റെ ജോലി. ഇതിനോടകം ടക്സൻ സഹപ്രവർത്തകരുടെയും ഉപഭോക്താക്കളുടെയും പ്രിയങ്കരനായി മാറിയെന്നും കമ്പനി പറയുന്നു. എന്തായാലും ഇന്ന് നമ്മൾ രസകരമായ ഒരു സെയിൽസ് ഡോഗിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി വരും കാലത്ത് ബെസ്റ്റ് സെയിൽസ് ഡോഗ് എന്ന അവാർഡും ഈ ടക്സൻ തന്നെ നേടാൻ സാധ്യതയുണ്ട്. തെരുവിലൂടെ കറങ്ങി നടന്ന നായയ്ക്ക് ഒരു ജോലി നൽകി അതിനെ പ്രശസ്തനാക്കിയ ആ അധികൃതർക്ക് ഒരു കൈയ്യടി നൽകുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ. ഐ എം ശ്രീജിത്ത്.